Questions നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ദി പാറ്റേൺ ഓൺ ദി വർക്ക് സർഫസ് കോസ്ഡ് ബൈ ദി മൂവ്മെന്റ് ഓഫ് ദി കട്ടിംഗ് ടൂൾ ഈസ് നോൺ ആസ്. അപ്പം വർക്ക് സർഫസിന്റെ പുറത്തുണ്ടാകുന്ന കട്ടിംഗ് ടൂളിന്റെ മൂവ്മെന്റ് കൊണ്ട് ഉണ്ടാകുന്ന ആ പാറ്റേണിനെ നമ്മൾ എന്താണ് പറയുന്നത്? അതിനെ നമ്മൾ പറയുന്നത് സർഫസ് ടെക്സ്ചർ എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. വാട്ട് ഈസ് മീൻഡ് ബൈ റഫ്നെസ്? റഫ്നെസ് എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വർക്ക് സർഫസിന്റെ പുറത്ത് റഫ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാറ്റ് ഈസ് മീൻസ് എന്താണ്? ഇവിടെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ കേൾക്കുകയും മൈന്യൂട്ട് സക്സഷൻ ഓഫ് ഹിൽസ് ഓഫ് ഡിഫറെന്റ് ഹൈറ്റ്, ഡിഫറെന്റ് ഹൈറ്റിലുള്ള സക്സഷനെയാണോ പറയുന്നത്? അടുത്തത് മൈന്യൂട്ട് സക്സഷൻ ഓഫ് വാല്യൂസ് ആൻഡ് ഹിൽസ് ഓഫ് ഡിഫറെന്റ് ഹൈറ്റ് ആൻഡ് വേരി ഡിസ്പ്ലേസിംഗ്. യെസ്, ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലെ. മൈന്യൂട്ട് സക്സഷനാണ് വാല്യൂസ് ആൻഡ് ഹിൽസ് ഡിഫറെന്റ് ഹൈറ്റിലും വേരി ഡിസ്പ്ലേസിംഗിലും ഉള്ളതാണ് ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്. അപ്പം അത് പലതരത്തിലായിരിക്കും. അപ്പം അതിന്റെ സ്പേസിംഗ് വ്യത്യസ്തമായിരിക്കും, ഹൈറ്റും എന്തായിരിക്കും വ്യത്യസ്തമായിരിക്കും. അങ്ങനെയുള്ളതിനെ നമ്മൾ എന്ത് പറയുന്നത്? റഫ്നെസ് എന്ന് പറയുന്നത്. അടുത്ത ദി ഇറഗുലാരിറ്റീസ് ഇൻ ദ സർഫസ് ടെക്സ്ചർ ഡ്യൂ ടു ഇൻഹറന്റ് ആക്ഷൻ ഓഫ് ദി പ്രൊഡക്ഷൻ പ്രോസസ് ഈസ് നോൺ ആസ്. ഇത് നമ്മൾ പറയും ഇറഗുലാരിറ്റീസ് ഇൻ ദ സർഫസ്, അതിന്റെ പുറത്ത് ഇറഗുലാരിറ്റീസ് നമ്മൾ പറയുന്നത് എന്താണ്? റഫ്നെസ് എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് ദി ടേം സർഫസ് ഫിനിഷ് റെഫേഴ്സ് ടു ദി സർഫസ് ഫിനിഷ് എന്ന് പറയുന്ന ടേം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ റഫ്നെസ് ഓർ സ്മൂത്ത്നെസ്? ഒന്നെങ്കിൽ ആ സർഫസ് എന്തായിരിക്കും? നല്ല സ്മൂത്ത് ആയിരിക്കും, അല്ലെങ്കിൽ റഫുള്ളായിരിക്കും. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? അതിന്റെ സർഫസ് ഫിനിഷ് എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. വിച്ച് ഓഫ് ദ ഫോളോയിങ് പാരാമീറ്റർ ഇസ് ഇമ്പോർട്ടന്റ് ഫോർ സ്പെസിഫൈയിങ് സർഫസ് റഫ്നെസ്? റഫ്നെസ് മെഷർ പറയുന്നതിനകത്ത് ഉപയോഗിക്കുന്ന ടേമുകൾ ഏതൊക്കെയാണ്? ഇവിടെ നോക്കി, സൈസ് ഓഫ് ഇറഗുലാരിറ്റി, അതിന്റെ സ്പേസ്, ഇറഗുലാരിറ്റിയുടെ സ്പേസിങ് എങ്ങനെയാണ്, ഹൈറ്റ് ഓഫ് ഇറഗുലാരിറ്റി, അല്ലെങ്കിൽ ഇത് മൂന്നുമാണോ? അപ്പൊ യെസ്, മൂന്നുമാണ്. ഹൈറ്റും സ്പേസിങ്ങും ആൻഡ് ഇറഗുലാരിറ്റിയുടെ ഫോമും കൂടെ ചേർന്ന, അതും എല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മൾ എന്താ പറയുക, സർഫസ് റഫ്നെസ്സിനെ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. അടുത്തത് ദി ജനറൽ പർപ്പസ് ഓഫ് ദി റഫ്നെസ് വാല്യൂസ് ആൻഡ് ഗ്രേഡഡ് ഇൻ ടു 12 ഗ്രേഡ്സ് ഡിസൈൻഡ് ആസ്. അപ്പൊ നമുക്കറിയാം N1 മുതൽ N12 വരെയുള്ള 12 ഗ്രേഡുകളായിട്ട്. അപ്പം അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എത്ര മൈക്രോൺസ് മുതൽ? 50 മൈക്രോൺസ്, പിന്നെ 25, 12.5, അങ്ങനെ വന്നിട്ട് 0.025 മൈക്രോൺസ് വരെയുള്ള 12 ഗ്രേഡുകളായിട്ടാണ് നമ്മൾ എന്തെങ്കിലും തിരിച്ചിരിക്കുന്നത്. ഏതിനെ തിരിച്ചിരിക്കുന്നത്? സർഫസ് റഫ്നെസ്സിനെ തിരിച്ചിരിക്കുന്നത്. അടുത്ത നോക്കൂ. ദ സർഫസ് റഫ്നെസ് ഓൺ എ ഡ്രോയിങ് ഈസ് റെപ്രസെന്റഡ് ബൈ, എന്തുപയോഗിച്ചിട്ടാണ് നമ്മൾ റഫ്നെസ് വയ്ക്കുന്നത്? ട്രയാങ്കിൾസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സർഫസ് റഫ്നെസ് ഓൺ എ ഡ്രോയിങ് റെപ്രസെന്റഡ് ബൈ ട്രയാങ്കിൾസ്. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സിംബൽ ഇൻഡിക്കേറ്റ്സ് ദി ഫൈനസ്റ്റ് സർഫസ്? ഫൈനസ്റ്റ് സർഫസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഏത് സിംബലാണെന്ന് നമുക്കറിയാം. ഏത് സിംബൽ വെച്ചിട്ട് ഏറ്റവും ഫൈനസ്റ്റ് സർഫസിനെ ഏത് ട്രയാങ്കിൾ വരുന്നത്? ഈ ഓപ്ഷൻ ബി അല്ലേ? ഓപ്ഷൻ ബി ആണ് എന്റെ ആൻസർ എന്ന് പറയുന്നത്. ദി ഡയറക്ഷൻ ഓഫ് പ്രീ ഡൊമിനന്റ് സർഫസ് പാറ്റേൺ ഓർഡിനറി ഡിറ്റർമൈൻഡ് ബൈ ദ പ്രൊഡക്ഷൻ മെത്തേഡ് ഈസ് നോൺ ആസ്. എന്താ പറയുന്നത്? ഈ ഡയറക്ഷൻ ഓഫ് പ്രീ ഡയറക്ഷൻ നമ്മൾ പറയുന്നത് എന്താണ്? ലേ എന്നല്ലേ പറയുന്നത്. അത് ഡയറക്ഷൻ ഓഫ് ഫിനിഷിംഗ്, ആ ഡയറക്ഷനെ നമ്മൾ പറയുന്നത് എന്താ? ലേ എന്നാ പറയുന്നത്. വിച്ച് അമംഗ് ദ ഫോളോയിങ് ടൈം ഇസ് യൂസ്ഡ് ഫോർ ഇറഗുലാരിറ്റീസ് ഓർ ഇംപെർഫെക്ഷൻസ് ദാറ്റ് ഒക്കേഴ്സ് ഇൻ ഐസൊലേറ്റിംഗ് പ്ലേസസ് ഇൻ ദ സർഫസ് വിത്തൌട്ട് പാറ്റേൺ? പാറ്റേൺ ഇല്ലാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ബ്ലോ ഹോൾസോ അങ്ങനെയൊക്കെ ഉള്ള വരുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫ്ലോ എന്നാണ് പറയുന്നത്. ഫ്ലോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ സർഫസ് സ്ട്രക്ചറിന്. അപ്പൊ ഇത് കൂടാതെ ഒരു ക്വസ്റ്റ്യൻസ് കൂടി ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ സർഫസ് സ്ട്രക്ചർ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസും കൂടി അതിനകത്തുണ്ട്. ആ 7 ഇൻസ്ട്രുമെന്റും കൂടി അതിനകത്തുനിന്ന് പഠിച്ചിരിക്കുക. അപ്പം അത്രയാണ് സർഫസ് സ്ട്രക്ചർ.